Hi friends, I am Sachi Devi, LAVENDER CHERTHALA. We have three pattern collections in the video. In the video, we have all collections in our shop. We have all the products in the description box. If you click on the website, you can purchase the website. If you want to purchase the website, we have a video on the website. If you have any doubt clear, we have two customer care numbers. If you want to call you, will help you. If you have any questions, please share and support us. We will see our videos. LAVENDER Kids and Queens, Temple Road, Cherthala. First one is Georgette MIDDY top model KURTHIYANI. It is a double shade. It is a black color in black color. It is a floral print. It is a floral print. It is a onion pink shade. It is a round neck. It is a wooden button. It is a gathers. It is a layer. Sleeve is 3-4 sleeve, 17 and sleeve length. Sleeve end is a rib. Half height is 3/4 size. Blue and pink combination lana or floral one the neck round neck and wooden button good under onion pink shade and wear another nala bangyana number wear either midi top model crop top on the midi volley and katakuna there in back portion wear another side item tie good under and then coltria the vanagili use in a sadikim next yalanoka next to another peach and navy blue combination ana. Then, and a closer view another, yokel at a light peach shade on the tail, cherry floral verum, Tarthake verum, dark navy blue on the rikin there. Extra lanoka. Next to another, ocean blue and navy blue combination ana. Then, and a closer view another, yokel at a navy blue on another, cherry floral on the tail, Tarthake verum, ocean blue on the rikin there. Next to lanoka. Next to another, maroon sky blue combination ana. This is a closer view. Yokel is sky blue and cherry floral. This is a maroon shade. This is a medium, large, XL, double XL size. Available at the price of $599. Next model. Next, Georgette is a frock model collection. First, it is a dark black shade. Yoke is plain. This is a floral print. The sleeve is a flare. It is a double layer. It is a flare. It is a round neck. The yoke is a tie. The yoke is a floral. The yoke is a gather. The yoke is a length. This is a medium, large, XL, double XL size available at all. The price is $299. Next color next one is navy blue shade ana idu ana ende glossary varunathu yoke laite dark navy blue varum thaalathike varumo navy blue il white floral print aanu vannirikkunathu next color nokka next one is nalloru maroon shade ana idu ana ende glossary varunathu yoke laite plain aite maroon vannittu thaalathike white floral aanu vannirikkunathu idu namakku medium large xl double xl size laana available aite ulladhu ende price varunathu $599 next model nokka. Next we have red leaf anna branded collection. First vandirikkana nalla bhangiyulla oru pink shade aanu varunathu inda neck vandirikkunathu round neck aanu varunathu neck inde one side aayittana oru work vandirikkunathu nalla bhangiyana oru work kaananayittu adu thread work beads work kodu koodi aanu vandirikkunathu sleeve anna 3/4 sleeve aanu sleeve inde length vandirikkunathu 17 aanu and end laayittu cheriya oru piping pole aanu stitch vandirikkunathu with lining vandattilla sleeve il lining illa body portion lining odu koodi aanu varunathu kurthi varunathu side slit aanu vandirikkunathu 47 aanu kurthida length varunathu medium, large, XL, double XL size available at all other and the price is $969.
ഇതാണ് എൻ്റെ ക്ലോസറി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിൽ വൺ സൈഡാണ് ആ ഒരു ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് വരും. വൺ സൈഡ് വർക്ക് വരുന്നത്, ത്രെഡ് വർക്കും വരുന്നുണ്ട്, ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. ഒരു മൾട്ടി കളറിലാണ് ആ ഒരു കട്ട് ബീഡ്സ് വന്നിരിക്കുന്നത്. സ്ലീവ് ഇതേപോലെ 3/4 സ്ലീവ് വരും. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. ഇതാണ് എൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. എല്ലാം തന്നെ നല്ല കളറുകളിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്ന ഒരു രാമഗ്രീൻ ഷെയ്ഡാണ്. ചിലപ്പോൾ ഫോട്ടോയിൽ സ്കൈ ബ്ലൂ ആയിട്ടായിരിക്കും തോന്നുന്നത്. കറക്റ്റ് കളർ വരുന്നത് രാമഗ്രീൻ ആണ്. നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും സൈറ്റിൽ, അപ്പോൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. ഇതാണ് എൻ്റെ ഗ്ലോസറി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു രാമഗ്രീൻ ഷെയ്ഡിൽ വൺ സൈഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഫോട്ടോയിൽ ചിലപ്പോൾ കുറച്ച് ലൈറ്റായിട്ടായിരിക്കും, കറക്റ്റ് കളർ ഡാർക്ക് മെറൂൺ ആണ്. ഇതാണ് എൻ്റെ ഗ്ലോസറി വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ വന്നിട്ട് ഒരു ബേഡ്സ് വർക്കും ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ്. ഇതാണ് എൻ്റെ ഗ്ലോസറി വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് വന്നിട്ട് വൺ സൈഡ് വർക്കാണ് വരുന്നത്. ഓറഞ്ച് ഷെയ്ഡിൽ ബുള്ളിയൻ നോട്ട്സ് ആണ് വരുന്നത്. അതിലൊരു സ്കിൻ കളറിലാണ് ആ ഒരു ലീഫ് ഡിസൈൻ വന്നിരിക്കുന്നത്. അത് മെഷീൻ ത്രെഡാണ്. അതിൽ തന്നെ കട്ട് ബീഡ്സും വരുന്നുണ്ട് ഗോൾഡൻ. ഇതെല്ലാം തന്നെ നമുക്ക് മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ പ്രൈസ് വരുന്നത് 969. അപ്പോൾ ഇന്ന് കണ്ട നമ്മുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ പറയുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു. യൂട്യൂബിൽ കൂടി എങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ലാവൻഡർ ടീംസ് ആൻഡ് ട്രെൻഡ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചാനൽ വരും, ചാനലും വീഡിയോസും വരും. അതിൽ നമ്മൾ ചാനൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും അതിൽ കാണാൻ സാധിക്കും. അതിൽ ഏത് വീഡിയോ ആണോ വേണ്ടത് അത് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യുമ്പോൾ നോർമലി ഒരു അഡ്വർടൈസ്മെൻ്റ് വരും, അത് സ്കിപ്പ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ പ്ലേ ആവുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് റൈറ്റ് സൈഡിൽ താഴത്തേക്ക് ഒരു ആരോ ബട്ടൺ കണ്ടോ, അതാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ആവും. നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മൂന്ന് മോഡലാണെങ്കിൽ ആ മൂന്ന് മോഡൽസിൽ എത്ര കളേഴ്സ് ഉണ്ടോ ആ കളേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലിങ്ക്സ് നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതാണോ വേണ്ടത്, ഇപ്പോൾ ഞാനൊരു ബർഗണ്ടി ഷെയ്ഡ് ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എനിക്ക് ബർഗണ്ടി ഷെയ്ഡാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ആ ബർഗണ്ടി ഷെയ്ഡിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഡയറക്റ്റായിട്ട് ഞാൻ ആ നമ്മുടെ സൈറ്റിലോട്ട് ആ ഒരു പ്രോഡക്റ്റിലേക്കാണ് ഞാൻ പോയത്. അപ്പോൾ അതിൽ കാണാൻ സാധിക്കും 679 അതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ മെഷർമെൻസും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ചൂസ് ആൻ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു, അവിടെ എക്സൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഡിസേബിൾ ആണ്, അവിടെ കാണുന്നില്ല. അതിനർത്ഥം ആ എക്സൽ എന്ന് പറയുന്ന ഒരു വേരിയേഷൻ നമുക്കത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്നാണ് കേട്ടോ. ബാക്കി അതിൽ ഞാൻ ലാർജ് ആണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ലാർജ് സെലക്ട് ചെയ്യുമ്പോൾ ലാർജിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് അതിൻ്റെ താഴെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫാബ്രിക് ഏതാണെന്നും അതിൻ്റെ കളർ ഏതാണെന്നും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കണ്ടു, അതിൻ്റെ തൊട്ടിപ്പുറത്ത് പ്ലസ്സും മൈനസും ഉണ്ട്. ആ സെയിം ആയിട്ടും ക്വാണ്ടിറ്റി നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. എന്നിട്ട് ഞാനത് ആഡിറ്റു കാർട്ട് കൊടുത്തു. എന്നിട്ട് കാർട്ടിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത പ്രോഡക്റ്റ് അവിടെ വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്ത് കണ്ടു കണ്ടിന്യൂ ഷോപ്പിംഗ് എന്നുമുണ്ട്, അപ്ഡേറ്റ് കാർട്ടൊന്നുമുണ്ട്. കണ്ടിന്യൂ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റും കൂടെ പർച്ചേസ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ഷോപ്പിംഗ് കൊടുക്കാം. എനിക്കിപ്പോൾ ഈ ഒരു ഐറ്റം മാത്രം മതി, അതുകൊണ്ട് ഞാൻ അപ്ഡേറ്റ് കാർട്ട് കൊടുക്കുകയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബില്ലിംഗ് അഡ്രസ്സ് ആണ്. ബില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഡീഫോൾട്ട് ആയിട്ടൊരു ഫേക്ക് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫേക്ക് അഡ്രസ്സിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം താഴത്ത് കണ്ടോ ക്രിയേറ്റ് ആൻ അക്കൗണ്ടും ഉണ്ട്, ഷിഫ്റ്റ് ടു ഡിഫറൻറ്റ് അഡ്രസ്സും ഉണ്ട്. അപ്പോൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സൈറ്റിൽ നിന്നും ഇനിയും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ആൻ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോഴും പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ടു ഡിഫറൻറ്റ് അഡ്രസ്സ് കൊടുക്കാം. അതാകുമ്പോൾ ഷിപ്പിംഗ് അഡ്രസ്സ് വേറെ കൊടുക്കുക, ബില്ലിംഗ് അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേയ്മെൻ്റ് ആണ്. ഇപ്പോൾ പേയ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ UPI ഉണ്ട്, കാർഡ് വഴി ചെയ്യാം. ഇപ്പോൾ UPIയിൽ തന്നെ നമുക്ക് ഗൂഗിൾ പേ വരുന്നുണ്ട്, ഫോൺപേ, പേടിഎം, ഇനി എന്തെങ്കിലും അതർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ UPI സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. UPI ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് നമ്മുടെ UPI അക്കൗണ്ടിലേക്ക് പോകുന്നു, ആ പേയ്മെൻറ്റ് നടക്കുന്നു. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പേയ്മെൻറ്റ് ആകുന്നുണ്ട്.
ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, നമ്മുടെ പേയ്മെൻറ്റ് ഓക്കെ ആയി, നമ്മൾ പേയ്മെൻറ്റ് അടച്ചു, താങ്ക് യു എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. താഴത്ത് നമ്മുടെ ഓർഡർ നമ്പർ വന്നിട്ടുണ്ട്, അതിൻ്റെ സ്റ്റാറ്റസ് പ്രോസസ്സിംഗ് ആണ്, നമ്മൾ അടച്ച പേയ്മെൻറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ആയത്. അപ്പോൾ ഇതുവരെ നമ്മൾ കംപ്ലീറ്റ് ആയി